ഓക്കെ മാതാജി ആയിട്ടുണ്ട്. രേഷ്മ മാതാജി ആയിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കോഹോസ്റ്റ് ആക്കിയിട്ടില്ല, ഓക്കെ മാറിപ്പോയി. ആ ഓക്കെ അല്ലേ മാതാജി? ആ ആയി മാതാജി. ഹരേ കൃഷ്ണ. ഒരാളല്ലേ ഉള്ളൂ? ഒരാളേ ഉള്ളൂ. ഓക്കെ, താങ്ക് യു. കാണില്ലേ മാതാജി? ഹരേ കൃഷ്ണ. സ്ലൈഡ് കാണുന്നുണ്ടോ മാതാജി? കാണാം മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാലോ. എല്ലാരും കേറിയിട്ടില്ല തോന്നല്ലേ? ഇല്ല, കുറച്ചു പേര് എത്തിയിട്ടുള്ളൂ. കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സ്ലൈഡ് കാണുന്നില്ലല്ലോ മാതാജി. മാതാജിയെ കാണുന്നു. കാണില്ലേ മാതാജി? ഇല്ല, സ്ലൈഡ് പോയി. ഓക്കെ. മ്യൂട്ടാണ് മാതാജി, മ്യൂട്ടാണ്. വന്നു മാതാജി. ഇപ്പൊ ശരിയായി മാതാജി. ഹരേ ഓക്കെ കൃഷ്ണ. അല്ലേ? ഓക്കെ, നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 2 ശ്ലോകം കഴിഞ്ഞല്ലേ? ശ്രീല രൂപ ഗോസ്വാമിയുടെ ഉപദേശാമൃതം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശാസ്ത്ര പുസ്തകമാണ്. ശ്രീല പ്രഭുപാദന്റെ ഭാവാർത്ഥവും വിവർത്തനവും എഴുതിയിട്ടുള്ള അതിന്റെ 3-ാമത്തെ ശ്ലോകത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. 2 ശ്ലോകം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് ഈ ഭൂമിയിലെ ശാന്തമായ ഒരു പരിതസ്ഥിതി സാധ്യമാകുന്നതിന് സഹായകമായ രീതിയിൽ നമ്മുടെ ആത്മീയതയുടെ ആധാരത്തിൽ മാത്രമേ നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുള്ളൂ. നമ്മളെല്ലാം കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമാണ് അത് കൃഷ്ണാവബോധത്തിന് മാത്രമേ ഇങ്ങനെ ശാന്തമായ ഒരു പരിസ്ഥിതി കെട്ടിപ്പടുക്കാൻ സാധിക്കുള്ളൂ എന്ന് കാണിക്കുന്ന ഒരു ശാസ്ത്ര പുസ്തകമാണിത്. എന്താണ്? ബുദ്ധിയുള്ള ഓരോ മനുഷ്യനും തൻ്റെ ബോധത്തെ കൃഷ്ണാബോധത്തിലേക്ക് മാറ്റണം. അപ്പൊ ഭക്തിമാർഗത്തിലൂടെ ഭഗവാനെ സെൻട്രലൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അതിനുവേണ്ടിയാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം. അത് പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ബോധത്തോടെ നമ്മൾ ശരണാഗതി തേടണം എന്ന് കാണിക്കുന്ന ശ്ലോകങ്ങളാണത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങള്. ഇപ്പൊ ശ്ലോകം 3. ഹരേ കൃഷ്ണ. 3-ാമത്തെ ശ്ലോകമാണ് നമ്മൾ കാണാൻ പോണത്, ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സദോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളാണ്. വൈദ്യസാധന, ഭക്തി, കൃഷ്ണാബോധത്തിന്റെ ലക്ഷ്യവും അത് മുൻകൂട്ടി പരിശീലിക്കുന്നതിന്റെ അർത്ഥവും മുൻകൂട്ടി അറിയിക്കുക. അതായത് കൃഷ്ണാബോധത്തിൽ പൂർണ്ണതയിലെത്താൻ ഉപദേശാമൃതത്തെ ശ്രീല രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികളുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം. 6 കുറ്റങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് 1-ാമത്തെ ഇതിൽ പറഞ്ഞത്. ആത്മീയ ജീവിതത്തിന്റെ മുൻവ്യവസ്ഥയെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ഭക്തിയുത സേവനത്തിന് സഹായിക്കുന്ന ഘടകങ്ങള് എന്ന് പറഞ്ഞ് ഇത് സംസ്കൃതത്തിലാണ് ശ്ലോകം തന്നിരിക്കണം. എല്ലാവരിലും ബുക്ക് ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടോ ബുക്ക്? ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ആദ്യത്തെ ശ്ലോകം നോക്കാം. ഇതിൽ സംസ്കൃതത്തിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ശ്ലോകം ബുക്കിൽ നോക്കാം. ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സദോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. നോടി നോക്കാം. ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സദോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ബുക്കുള്ളവര് ഒന്ന് വായിക്കുക. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചു. ഉത്സാഹ നിശ്ചയ കർമ്മ പ്രവർത്തന സംഗത്യാഗ സദോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സദോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. 6 കാര്യങ്ങള്, ഭക്തിക്ക് ഉതകുന്ന 6 കാര്യങ്ങൾ എന്താണെന്നാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. നമുക്ക് അതിന്റെ വാക്കർത്ഥം നോക്കാം. ഉത്സാഹാത് ഉത്സാഹം കൊണ്ട്, നിശ്ചയാത് വിശ്വാസം കൊണ്ട്, ധൈര്യാത് ക്ഷമ കൊണ്ട്, തത്തത് കർമ്മ പ്രവർത്തനാത് ഭക്തിയുത സേവനത്തിന് അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, പിന്നെ സംഘത്യാഗാത് അഭക്തരുമായി സംസർഗം ഉപേക്ഷിക്കുക. സത്സംഗമാണ് വേണ്ടത്. അഭക്തരുമായിട്ടുള്ള സംസർഗം ഉപേക്ഷിക്കണം. സദവൃത്തേ പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. അതുകൊണ്ട് ഷഡ്ഭിഹി ഈ 6 കാര്യങ്ങൾ കൊണ്ട്, ഏതൊക്കെ? ഒന്ന് ഉത്സാഹം കൊണ്ട്, വിശ്വാസം കൊണ്ട്, ക്ഷമ കൊണ്ട്,
ഭക്തിയുത സേവനത്തിന് അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്ത് പിന്നെ അഭക്തരുമായി സംസർഗം ഉപേക്ഷിക്കണം. പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടർന്നുകൊണ്ടായിരിക്കണം നമ്മൾ ഭക്തിയില് മുന്നേറാനായിട്ട്. ഇങ്ങനെ ഷഡ്ബിർ ഭക്തിർ പ്രസിദ്ധ്യതി, ഷഡ്ബിർ ഭക്തി പ്രസിദ്ധ്യതി, അങ്ങനെയാണ് നമ്മൾ പുരോഗമിക്കേണ്ടത്. അഥവാ ബലവത്തായി തീരുന്നു. പ്രസിദ്ധ്യതി പുരോഗമിക്കുന്നു അഥവാ ഫലവത്തായി തീരുന്നു. ഭക്തിഹി എന്ന് വെച്ചാല് ഭക്തിയുത സേവനം, ഭക്തിയുത സേവനം, ഭക്തിയുത ഭഗവത് സേവനം. അങ്ങനെ ഈ 6 കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നമ്മൾക്ക് ഭക്തിയില് മുന്നേറാൻ സാധിക്കും. ശുദ്ധമായ ഭക്തി സേവനം നിർവഹിക്കുന്നതിന് അനുകൂലമായ 6 തത്വങ്ങളുണ്ട്. ഒന്ന്, ഉത്സാഹത്തോടെ ചെയ്യണം, ആത്മവിശ്വാസത്തോടെ പരിശ്രമിക്കണം, ക്ഷമയോടെ, എന്ത് കാര്യത്തിനും എടുത്തു ചാട്ടം പാടില്ല, എല്ലാം ശരിയായിട്ട് ഭഗവാനുണ്ടല്ലോ, എല്ലാം ശരിയാവും എന്നുള്ളൊരു വിശ്വാസത്തോടെ നമ്മൾ ക്ഷമയോടെ പ്രവർത്തിക്കണം. പതിവ് തത്വങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുക. ശ്രവണകൃതാനോ വിഷ്ണു സ്മരണം, ശ്രവണം ജപിക്കുക, കൃഷ്ണനെ ഓർക്കുക. അങ്ങനെ ആ സ്വാധ്യായം ചെയ്തുകൊണ്ടിരിക്കണം. ലൗകികരുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ ഉപേക്ഷിക്കണം. കൂടാതെ മുൻ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരണം. അപ്പൊ എന്തൊക്കെയാണ്? ഉത്സാഹത്തോടെ നമ്മൾ പ്രവർത്തികൾ ചെയ്യണം, ആത്മവിശ്വാസത്തോടെ ഭഗവാന് വേണ്ടി പരിശ്രമിക്കുക, ക്ഷമയോടെ ഇരിക്കുക, പതിവ് തത്വങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുക. അതായത് സ്വാധ്യായം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ജപം, ഇതെല്ലാതും ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യുക. ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. കൂടാതെ മുൻ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. ഇതെല്ലാമാണ് 6 ഷഡ്ബിർ ഭക്തിർ പ്രസിദ്ധ്യതി. പ്രസിദ്ധ്യതി എന്ന് വെച്ചാൽ പുരോഗമിക്കുന്നു അഥവാ ഫലവത്തായി തീരുന്നു. ഭക്തിയുത സേവനം പ്രവർത്തിക്കുന്നതുകൊണ്ട് സഹായിക്കുന്ന 6 തത്വങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണം, കീർത്തന, സ്മരണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക, കീർത്തിക്കുക എന്നിങ്ങനെയുള്ള നിയാമക തത്വങ്ങൾക്ക് അനുസരിച്ചായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങള്. ഭക്തന്മാരല്ലാത്ത ജനങ്ങളുമായുള്ള സഹവാസം നമ്മൾ ഉപേക്ഷിക്കണം. പിന്നെന്താണ്? പൂർവാചാര്യന്മാരുടെ കാലടികളെ പിന്തുടരണം. ഇതെല്ലാം വിശുദ്ധമായ ഭക്തിയുത ഭഗവത് സേവനത്തിന് പൂർണ്ണമായും വിജയം ഉറപ്പുവരുത്തുന്ന 6 സംഗതികളാണ്. ഇപ്പൊ നമുക്ക് ഭാവാർത്ഥം ഒന്ന് നോക്കാം. ഭാവാർത്ഥം ബൈ ശ്രീല പ്രഭുപാദ് കി ജയ്. ഭക്തിയുത സേവനം ഒരു വൈകാരിക ഭാവനയോ സാങ്കല്പിക ആനന്ദോന്മാദമോ അല്ല, പ്രായോഗികമായ പ്രവർത്തനമാണ് അതിന്റെ കാതലായ അംശം. ശ്രീല രൂപ ഗോസ്വാമി തന്റെ ഭക്തിരസാമൃത സിന്ധുവില് എന്ന ഗ്രന്ഥത്തില് 1:11 പറഞ്ഞിരിക്കണം. എന്താണ്? അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. എന്താ പറഞ്ഞിരിക്കണ? ഭക്തിരസാമൃത സിന്ധു. അങ്ങനെ ആ ബുക്കില് പറഞ്ഞിരിക്കണ അന്യാഭിലാഷിതാശൂന്യം, വേറെ ഒരു അഭിലാഷവും പാടില്ല. നമ്മൾ പ്രവർത്തി ചെയ്യുമ്പോൾ കർമ്മത്തിന് അതിന്റെ ഫലത്തെ കാക്ഷിക്കരുത്. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. എന്ത് ചെയ്യണം? നമ്മള് പരമോ പുരുഷോത്തമനായ ശ്രീകൃഷ്ണൻ ഭഗവാനിലുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന ഭക്തിയില്. നമ്മളുടെ ഇഷ്ടത്തിനല്ല നമ്മൾ ഓരോ ചെയ്യേണ്ടത്. ഇന്ന് കാലത്ത് ഭഗവാന് എന്ത് പ്രസാദം കൊടുക്കും, ഭഗവാന് എന്താണ് നമ്മൾ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചായിരിക്കണം നമ്മൾ സേവയ്ക്ക് ആലോചിക്കേണ്ടത്. അല്ലാണ്ട് ഇന്ന് കുറച്ച് പായസം ഉണ്ടാക്കിയാല് നന്നായിരിക്കുമല്ലോ നമ്മൾക്ക് കുടിക്കുക, അങ്ങനല്ല. ഭഗവാന് സമർപ്പിക്കാനായിട്ട് എന്താണ് ഇന്ന് കൊടുക്കാൻ സാധിക്കുക എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കണം നമ്മളുടെ പ്രവർത്തനങ്ങള് തുടങ്ങേണ്ടത്. അപ്പൊ പരമപുരുഷോത്തമനായ ശ്രീകൃഷ്ണനിലേക്കുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതിയുളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുത സേവനമാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ ഗുരുവായൂരിലൊക്കെ പോകുമ്പോൾ നല്ലോണം ഒരുങ്ങി കെട്ടിയൊക്കെ പോകും. ആര് കാണിക്കാനാ? ഭഗവാനെ കാണിക്കാൻ വേണ്ടി. നമ്മൾക്ക് ഭഗവാനെ കാണാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ നമ്മളെ കാണുന്നുണ്ട്. ഓരോരുത്തരും അവിടെ നിന്ന് കഷ്ടപ്പെടുന്നതും ഭഗവാന്റെ കാര്യങ്ങൾ ആരൊക്കെയാണ് ജപിക്കണത്, ആരൊക്കെയാണ് ആ വക കാര്യങ്ങൾ പറയണത്, അതോ വേറെ പരദൂഷണമാണോ പറയണത്, ഇതൊക്കെ നമ്മുടെ ഉള്ളിലിരുന്നു ഭഗവാൻ അവിടെ എല്ലായിടത്തുണ്ട്.
നമ്മളെ ശ്രദ്ധിക്കാനുണ്ടാവും. അപ്പൊ നമ്മള് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിലായിരിക്കണം ഭക്തിയുത സേവനം ചെയ്യേണ്ടത്. ഈ സേവനം ബാഹ്യമായ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടാവരുത്. അപ്പൊ അത് കാമ്യകർമ്മമായി തീരും. കാമ്യകർമ്മത്തിനോ അമൂർത്തമായ ജ്ഞാനത്തിനോ മറ്റ് സ്വാർത്ഥ അഭിലാഷങ്ങൾക്കോ അവിടെ അവകാശമില്ല. അതാണ് പറഞ്ഞത്, അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കും മാതാജി. ഭക്തി ഒരു തരം പരിശീലനമാണ് തുടങ്ങിയത്. ഹരേ കൃഷ്ണ. വായിച്ചു. ഭക്തി ഒരുതരം പരിശീലനമാണ്. പരിശീലനം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രവർത്തനം അതിലുണ്ടെന്ന് വരുന്നു. ആത്മീയതയുടെ പരിശീലനം ചില കപടയോഗികൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് പോലെ അലസമായി ഒരിടത്ത് ധ്യാനിക്കാനിരിക്കലല്ല. ഭക്തിയുത സേവനത്തെക്കുറിച്ച് ഒരു അറിവും ലഭിക്കാത്തവർക്ക് ഇത്തരം അലസ ധ്യാനമുറകൾ കൊള്ളാം. അക്കാരണത്താൽ ഇത് ചിലപ്പോൾ മനോവികർഷങ്ങളായ ഭൗതിക പ്രവർത്തനങ്ങളെ അകറ്റി നിർത്തുന്നതിന് ശുപാർശ ചെയ്യപ്പെടാറുണ്ട്. ധ്യാനം എന്ന് പറഞ്ഞാൽ എല്ലാ അബദ്ധ പ്രവർത്തനങ്ങളെയും താൽക്കാലികമായി വേണ്ടെന്ന് വയ്ക്കലാണല്ലോ. എന്നാൽ ഭക്തിയുത സേവനം അങ്ങനെയല്ല. അത് അബദ്ധ ഭൗതിക പ്രവർത്തനങ്ങളെ അകറ്റി നിർത്തുക മാത്രമല്ല, അർത്ഥവത്തായ ഭഗവത് പ്രേമയുത സേവനങ്ങളിൽ വ്യാപരിക്കുകയും കൂടിയാണ്. ശ്രീ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത് നോക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് നവവിധ ഭക്തി ഏതൊക്കെയാണെന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. 9 വിധം ഭക്തിയുത സേവനങ്ങൾ ഇപ്രകാരമാണ്. അത് സംസ്കൃതത്തിലുള്ളത് പറയാൻ പറഞ്ഞാലും പറയാം, അതുപോലെ മലയാളത്തിലും നമുക്ക് ഇതുപോലെ തന്നെ പറയാം. ശ്രവണം, കീർത്തനം, വിഷ്ണുവിന്റെ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി. ഇതൊക്കെ ക്ലാസ് തീരുമ്പോ ചോദിക്കും. അപ്പൊ ശ്രദ്ധിച്ചിരിക്കാം, അത് നോട്ട് ചെയ്ത് വെക്കുക, ബുക്കിൽ അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. നവവിധ ഭക്തി ഏതൊക്കെ, അതാണ് അതിന്റെ ചോദ്യം വരിക. നവവിധ ഭക്തി ഏതൊക്കെയാണ്? ശ്രവണത്തിലൂടെ. ഇതില് ഓരോന്നിലും പ്രഗത്ഭരുണ്ട്. ആരാണ് ശ്രവണത്തിലൂടെ? ആരാണ് അറിയോ? പരീക്ഷത്ത് മഹാരാജാവ്. കീർത്തനത്തിലൂടെ സുഖദേവ ഗോസ്വാമിയാണ് പരീക്ഷിത മഹാരാജാവിന് 7 ദിവസം കൊണ്ട് നമ്മുടെ ഭാഗവതം പറഞ്ഞു തീർത്തത്. അപ്പൊ അതുകൊണ്ട് സുഖദേവ് ഗോസ്വാമി. വിഷ്ണുവിന്റെ സ്മരണാരാണ്? പ്രഹ്ലാദ മഹാരാജ്. എഴുതി വെച്ചോളൂ കേട്ടാ. കീർത്തനം സുഖദേവ് ഗോസ്വാമി, സ്മരണം പ്രഹ്ലാദ് മഹാരാജാവ്, പാദസേവന ആരാണ്? വിഷ്ണുവിന്റെ കൽക്കല് ലക്ഷ്മി ദേവി പാദസേവനം. അർച്ചനം പൃഥു മഹാരാജ്. വന്ദനം അക്രൂരൻ. ദാസ്യം ഹനുമാൻ. സാഖ്യം അർജുനൻ. ആത്മനിവേദനം ആരാണത്? ബലി മഹാരാജാവ് അല്ലെ. ആത്മസമർപ്പണം ബലി മഹാരാജാവ്. ഇങ്ങനെ 9 വിധം ഭക്തിയുത സേവനങ്ങളുണ്ട്. പരമപുരുഷോത്തമനായ ഭഗവാന്റെ നാമവും ദിവ്യാപദാനങ്ങളും കേൾക്കുക, ഭഗവാന്റെ അപദാനങ്ങളെ കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ പൂജിക്കുക, സേവിക്കുക, ഭഗവാനെ അർച്ചിക്കുക അല്ലെങ്കിൽ പൂജിക്കുക, ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാന്റെ ദാസ്യം അനുഷ്ഠിക്കുക, ഭഗവാനുമായി മൈത്രിയിൽ ഏർപ്പെടുക, അതാണ് സാഖ്യം, ഭഗവാനെ പൂർണ്ണമായും സമർപ്പിക്കുക. ഇത്രയാണ് 9 വിധത്തിലുള്ള നവവിധ ഭക്തി ഏതൊക്കെയാണ്. ഇനി ദിവ്യജ്ഞാനം നേടുന്നതിന്റെ ഏറ്റവും ആദ്യത്തെ പടിയാണ് ശ്രവണം അല്ലെ. നമ്മൾ കേൾക്കുക. നമ്മൾക്ക് 2 കാതും 1 നാവുമാണ് തന്നിരിക്കുന്നത്. 2 കാത് എന്തിനാണ്? കൂടുതൽ കേൾക്കുക. നാവ് കൊണ്ട് കുറച്ച് പറയാ ഭഗവാന്റെ കാര്യങ്ങൾ. ആവശ്യമില്ലാണ്ട് തവളയുടെ ജൽപ്പനങ്ങള് മണ്ടൂക ക്രന്ദനം പോലെ ആവരുതെന്ന് പറയും അല്ലെ എപ്പോഴും. അതായത് നമ്മൾ കൂടുതൽ കേൾക്കുക, 2 ചെവി കൊണ്ടും കൂടുതൽ ഭഗവാന്റെ കഥകൾ കേൾക്കുക. ആദ്യത്തെ പടിയാണ് ശ്രവണം. അതുകൊണ്ടാണ് നമ്മൾ നാമം ജപിക്കുമ്പോൾ അത് നമ്മൾക്ക് കേൾക്കേണ്ട തരത്തിലായിരിക്കണം ജപം എന്ന് പറയുന്നത്. അത് കേട്ടുകൊണ്ടിരുന്നാല് അതിനേക്കാൾ ഇരട്ടി ഫലം കിട്ടും. അപ്പോൾ ആധികാരികളല്ലാത്തവ പറയുന്നതിന് അംഗീകാരം കൊടുക്കരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓരോരുത്തര് തൻ്റെതായ നിഗമനങ്ങളിൽ പറയും. അതിനൊന്നും അംഗീകാരം കൊടുക്കരുത്. ഭഗവത്ഗീതയിൽ എന്ത് പറഞ്ഞിരിക്കുന്നത്?
തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. എന്താണ് നമ്മള് ഒരു ആധ്യാത്മിക ഗുരുവിനെ, ശരിക്കും പരമ്പരയിലൂടെ എത്തിയ ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യം മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. വിനീതനായി അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങള് ആരായണം. വിനീതനായി അദ്ദേഹത്തോട് ആരായുക, അദ്ദേഹത്തെ സേവിക്കുക. പണ്ടൊക്കെ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. ഗുരുവിനെയും പത്നിയെയും ഗുരുകുലം അതൊക്കെ സേവയോട് കൂടിയാണ് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുക. ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? വിനീതമായിരിക്കണം. നമ്മളെല്ലാം അറിയാം, ഗുരു പറയുന്നതൊന്നും ശരിയല്ല എന്നുള്ളൊരു മട്ടിലല്ല വേണ്ടത്. ഗുരുവിനെ സേവിക്കണം. അതാണ് തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. 4-ാമത്തെ അധ്യായത്തില് 34-ാമത്തെ ശ്ലോകത്തിൽ പറയണത്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഗുരുവിന് നമ്മളെ നമുക്ക് അറിവ് പകർന്നു നൽകാനുള്ള കഴിവുണ്ട്. മുണ്ടകോപനിഷത്തിലും ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു. എന്താണ്? തദ്വിജ്ഞാനാർത്ഥം സഗുരും ഏവാഭിഗച്ഛതേത്. ആ ദിവ്യമായ ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി സത്യവേദിയായ ഗുരുവിനെ സമീപിക്കണം. അപ്പൊ ഇതെല്ലാം നമ്മൾ സ്വന്തം പറയണതല്ല, ആരും ഉണ്ടാക്കി പറഞ്ഞ് ഇതിലൊന്നും വെക്കണതല്ല. എന്താണ് വേണ്ടത്? എല്ലാതും ശാസ്ത്ര പുസ്തകങ്ങളിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണതാണ്. അതുകൊണ്ട് നമ്മൾ അതൊക്കെ പാലിക്കണം. ഭക്തിയിലേക്ക് 6 സഹായങ്ങൾ എന്തൊക്കെയാണ്? ഉല്ലാസത്തോടെ ഭക്തിയിൽ പുരോഗമിക്കുക, ഉത്സാഹ, അഭിരുചി, ഭക്തിയിൽ അഭിരുചി ഉണ്ടാക്കുക. പിന്നെ ഉത്സാഹം എന്ന് വെച്ചാൽ എന്താണ്? ഹരേ കൃഷ്ണ. ബോധപൂർണമായ ശ്രമം വിജയം നൽകുന്നു. നമ്മളെ ബോധത്തോടെ, നമ്മുടെ കൃഷ്ണാബോധം, നമ്മള് അത് ഉത്സാഹത്തോടെ. ആത്മീയ കാര്യങ്ങൾ ഒരിക്കലും ആരെയും തൃപ്തിപ്പെടുത്തിയിരുന്നില്ല. നമുക്ക് പിന്നെയും പിന്നെയും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വരും. യുക്ത വൈരാഗ്യം, ബാക്കിയുള്ള കാര്യങ്ങളില് നമുക്ക് വൈരാഗ്യം വരണം. അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അടുത്ത നമുക്ക് പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ പായ ഭക്തിലതാ ബീജ. എങ്ങനെയാണ് നമുക്ക് ഭക്തിയുടെ ഒരു ബീജം നമ്മുടെ ഉള്ളിൽ വീണ് കഴിഞ്ഞാല് അത് നമ്മള് ജപം കൊണ്ടും കീർത്തനം കൊണ്ടും സ്മരണം കൊണ്ടും ശ്രവണം കൊണ്ടും ഒക്കെ നമ്മളത് നട്ട് നനച്ച് വളർത്തി വന്നാൽ, ഗുരുവിന്റെ സഹായത്തോടെ വളർത്തി കഴിഞ്ഞാല് അത് എന്താണ്? യഥാർത്ഥ ഭക്തന്മാരുമായിട്ട് നമ്മൾ സമ്മേളിക്കണം, നല്ല സത്സംഗം കിട്ടണം. ഇതൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഭക്തി ബീജ വളർന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ഇതുകളും തുളച്ച് എവിടെ എത്തും? ഭഗവാന്റെ പാദങ്ങളിൽ എത്തും, അല്ലെ? അവിടെ വരെ എത്തും നമ്മുടെ ഭക്തി ബീജം. അതാണ് ഭക്തി വൃക്ഷ എന്നൊക്കെ പറയുന്നത്. അപ്പോഴാണ് ഭക്തിയുടെ സേവന മാർഗം നമ്മൾ പിന്തുടർന്ന് ആത്മാർത്ഥതയുള്ള ഒരുവന് മാത്രമേ ഈ അവസരം ലഭ്യമാവുകയുള്ളൂ. അപ്പൊ ഗുരുവിനെ കിട്ടണം, ഗുരുവിന്റെ ആജ്ഞ അനുസരിക്കണം. അതിനനുസരിച്ച് ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് നമ്മള് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അവന് മുക്തിപഥം ലഭിക്കും. ഹരേ കൃഷ്ണ. എന്നിട്ട് നമ്മൾ എവിടേക്കാ തിരിച്ചു പോകേണ്ടത്? സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള, അതായത് നമ്മുടെ സ്വന്തം ഭവനം ഏതാണ് നമ്മുടെ സ്വന്തം ഭവനം? ഭഗവാന്റെ കോലം. ഹരേ കൃഷ്ണ. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ച് മടങ്ങി ചെല്ലുന്നതിനുള്ള അത് ഉത്സാഹത്തോടെ സ്വീകരിക്കണം. അതാണ് പറഞ്ഞ കൃഷ്ണാർത്ഥ അഖില ചേഷ്ട. എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാൻ കൃഷ്ണന് വേണ്ടി ചെയ്യണമെന്ന് ഭക്തിരസാമൃത സിന്ധു, നമ്മൾ ഇനി പഠിക്കാൻ പോണ ഒരു ബുക്കാണ് ഭക്തിരസാമൃത സിന്ധു. അതില് വിശേഷമായിട്ട്, അതായത് അമൃതത്തിന്റെ സിന്ധു ആണത്. ഭക്തിയാകുന്ന അമൃതത്തിന്റെ സിന്ധു ആണ് ഭക്തിരസാമൃത സിന്ധു. ഹരേ കൃഷ്ണ മാതാജി. ഇനി ഭക്തിയോഗം തുടങ്ങിയുള്ള ആ പാരഗ്രാഫ് ഒന്ന് വായിക്കാം. വായിക്കണം മാതാജി. വായിച്ചോളൂ. ഭക്തിയോഗം പൂർണ്ണതയിലെത്തണമെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും അവൻ നടത്തുന്ന ഭക്തി സേവനം ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണമായിരിക്കണം. അവനവന്റെ പ്രവർത്തന പരിധി സങ്കുചിതമാക്കണം എന്നതല്ല ഇപ്പറഞ്ഞതിനർത്ഥം. കൃഷ്ണൻ സർവത്ര വ്യാപിച്ചിരിക്കുന്നവനാണ്. ആകയാൽ കൃഷ്ണനിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ തന്നെ പറഞ്ഞിരിക്കുന്നു. വായിക്കണം മാതാജി ശ്ലോകം. വായിച്ചോളൂ മാതാജി. അതതിനോട് ചേർന്നോളൂ. എന്താണ് മയാ പറഞ്ഞിരിക്കുന്നത്? ഹരേ കൃഷ്ണ.
മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിനാ മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷു അവസ്ഥിതാ. ഹരേ കൃഷ്ണ. എന്റെ അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. ഭഗവാൻ തന്നെ പറയാണ് അവ്യക്തമായ രൂപത്തിൽ. നമ്മുടെ സാധാരണ നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അവ്യക്തിഗതമായ രൂപത്തിൽ ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. എല്ലാ ഭൂതങ്ങളും ഭഗവാന് സ്ഥിതി ചെയ്യുന്നു. പക്ഷേ ഭഗവാൻ അതിലൊന്നിലും ഇല്ല. എല്ലാ കർമ്മങ്ങളും ഒരു യഥാർത്ഥ ഗുരുവിന്റെ ഉപദേശാനുസരണം കൃഷ്ണ സേവനത്തിന് അനുഗുണമാക്കി തീർക്കണം. എന്താണ് പറയണത്? ഇപ്പൊ എല്ലാ സാധനങ്ങളും ഇപ്പൊ നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാനും ഓരോ ക്ലാസ്സുകൾ കേൾക്കാനും. അപ്പൊ അത് ഒരു കൃഷ്ണ സേവനമായി തീർന്നു. ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾ ആധുനികമായ ഉപകരണങ്ങളെയൊക്കെ ഏർപ്പാട് ചെയ്യുന്നു. അതേപോലെ ഇപ്പൊ ടൈപ്പ് റൈറ്റർ, അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മുടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഭഗവാനിലേക്ക് അവബോധ സാഹിത്യം എഴുതുന്നതിന് സ്വനഗ്രാഹി യന്ത്രം, ഇത് കൃഷ്ണാബോധ സാഹിത്യം എഴുതുന്നതിന് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എല്ലാ കണ്ടുപിടുത്തങ്ങളും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ അതൊരു സേവയായി തീർന്നു. അപ്പോ എല്ലാം ഭഗവാന്റെ ശക്തിയെ ആശ്രയിച്ചിരിക്കുന്നു. മസ്താനി സർവഭൂതാനി. അങ്ങനെ ഇരിക്കും ഒരു യഥാർത്ഥ ഭക്തനറിയാം ഒരു വസ്തുവും കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രമല്ല. ഇതൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് തന്നെ, പ്രപഞ്ചത്തിൽ നിന്നുള്ള ഇതെല്ലാം എടുത്താണ്. ഈ പഞ്ചഭൂതങ്ങളെല്ലാം ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. അപ്പൊ കൃഷ്ണാബോധത്തോടു കൂടി ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്നത്തെയാണ് ഉത്സാഹം എന്ന് പറയുന്നു. എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തത്തക്കവണ്ണം നമ്മളെ മാർഗങ്ങളെ ശരിപ്പെടുത്തുന്നത് ഭക്തന്മാർക്ക് അറിയാം. അതുകൊണ്ടാണ് നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ എന്ന് പറയുന്നത്. ഇനി ആത്മവിശ്വാസം. എങ്ങനെയാണ് ആത്മവിശ്വാസം? കൃഷ്ണന്റെ കാര്യത്തിൽ നമുക്കൊരു വിശ്വാസം വേണം. അതായത് എല്ലാം നടക്കും. ഭഗവാൻ എന്തിനാണ് കൃഷ്ണ ഈ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് മാത്രമായിട്ട്, എന്നെ മാത്രം ഇങ്ങനെയെന്ന് പറയും. പക്ഷെ അതൊന്നും ഭഗവാൻ ചെയ്തു തരല്ല. നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച് അതൊക്കെ ചെറുതാക്കി തന്നെയാണ് ഭഗവാൻ ചെയ്യണത്. അപ്പൊ നമ്മൾക്കത് ബോധ്യപ്പെട്ടാല് നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. ജീവന്റെയും വിജയത്തിന്റെയും ജീവനും ആത്മാവുമാണെന്ന വിശ്വാസം വേണം. ഭക്തരുടെ കൂട്ടായ്മയിലാണ് അത് വികസിച്ച് വരിക. അങ്ങനെ അത് ഒരു പക്ഷി അതിന്റെ മുട്ട കടലിന്റെ തീരത്ത് മുട്ടിയിട്ടിട്ട് അത് കടല് എടുത്തുപോയി. പക്ഷി എന്ത് ചെയ്തു? അവിടെ ഇരുന്നിട്ട് ആ വെള്ളം കുടിച്ച് വറ്റിച്ച്, എൻ്റെ കുട്ടിയെ എനിക്ക് രക്ഷിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം കുടിച്ച്, പക്ഷിയുടെ മുട്ടകളുടെ കഥ പറഞ്ഞിരിക്കുന്നത്, കുടിച്ചു വറ്റിക്കാൻ നിൽക്കണം. അപ്പൊ പലരും വന്നതിനെ കളിയാക്കി, ഒരു സമുദ്രം കുടിച്ചു വറ്റിച്ചിട്ട് നീ എങ്ങനെയാ മുട്ട വീണ്ടെടുക്കാന്ന് പറയും. അപ്പൊ ഓരോ കിളികളും വന്നതിന് അപ്പൊ പറയും വലിയ കിട്ടും എന്ന് പറഞ്ഞപ്പോ കുറെ കിളികൾ അവിടെ കൂടിച്ചേർന്നു. അപ്പൊ ഗരുഡൻ ഇത് കണ്ട്, ഗരുഡൻ പക്ഷികളുടെ രാജാവാണ് അല്ലെ, ഗരുഡൻ വന്നിട്ട് എന്ത് ചെയ്ത് ഇതിന്റെ നിശ്ചയം യാഥാർത്ഥ്യം കണ്ടിട്ട് സമുദ്ര ദേവതയെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞ് ഈ സമുദ്രം ഞാൻ മുഴുവൻ വറ്റിക്കും, അതുകൊണ്ട് ഉടനെ കിളിയുടെ മുട്ട തിരിച്ചു കൊണ്ടുവരണമെന്ന്. അപ്പൊ ആ പക്ഷി ഒന്നും അതിന് വേറൊരു ചിന്തയില്ല, ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ മുട്ട എൻ്റെ കുട്ടികളെ തിരിച്ചെത്തിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ചെയ്തപ്പോൾ അത് നടന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു വിശ്വാസം വേണം, ധൈര്യം, ക്ഷമ, സ്ഥിരത. കൃഷ്ണന്റെയും ഗുരുവിന്റെയും കാരുണ്യത്തെ ആശ്രയിച്ച് ഗുരുവിന്റെ നിർദ്ദേശം നമ്മൾ നടപ്പിലാക്കണം, എന്ത് തന്നെ ആയാലും. അതാണ് അടുത്തത്. എന്താണ്? തത്തത് കർമ്മ പ്രവർത്തനാത്. അതിനു മുമ്പ് നമുക്ക് നോക്കാം. അവശ്യം രക്ഷിപേ കൃഷ്ണ. ഭഗവാൻ എന്തായാലും നമ്മളെ രക്ഷിക്കും. അത് ഇതിന്റെ 37ാമത്തെ പേജിൽ ഒന്ന് നോക്കാം. അവശ്യം രക്ഷിപേ കൃഷ്ണ. അതിന്റെ പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഭഗവാൻ നിശ്ചയമായും, കൃഷ്ണൻ തന്നെ നിശ്ചയമായും രക്ഷിക്കുമെന്നും ഭക്തിയുത സേവനം നിർവിഘ്നം വിജയപ്രദമായി നടത്തുന്നതിന് വേണ്ട സഹായം തനിക്ക് നൽകുമെന്നും ഭക്തൻ വിചാരിക്കുന്നു. ഇതാണ് വിശ്വാസം. നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും കാണുമ്പോഴത്തേനും അയ്യോ ഇന്ന് ഒരു മാല കൂടുതൽ ജപിച്ചുകൊണ്ടാണ് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട് വന്നതെന്ന് കരുതിക്കൊണ്ട് നാളെ നമ്മൾ അത് കുറയ്ക്കല്ല ചെയ്യേണ്ടത്.
മാല ജപം കൂട്ടുകയാണ് ചെയ്യേണ്ടത്. ഇത് ഈ സമയം കടന്നു പോകും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മള് അത്രയും വിശ്വാസത്തോടു കൂടി അവശ്യം രക്ഷിബേ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രയോഗത്തിന്റെ അർത്ഥം ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? കൃഷ്ണൻ തന്നെ നിശ്ചയമായും രക്ഷിക്കുമെന്നും ഭക്തിയുത സേവനം നമ്മൾ നിർവിഘ്നം തുടരുമെന്നും അതിനു വേണ്ട സഹായം ആര് തന്നെ ചെയ്യും? ഭഗവാൻ തന്നെ ചെയ്യുമെന്ന്. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാം മാതാജി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തുടങ്ങി. ഹരേ കൃഷ്ണ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരും ആലസ്യം വെച്ച് പുലർത്തരുത്. തത് കർമ്മ പ്രവർത്തന വിഹിത കർമ്മ പ്രവർത്തനത്തിൽ ഉത്സാഹിയായി തന്നെ ഇരിക്കണം. വിഹിത കർമാനുഷ്ഠാനത്തിൽ വീഴ്ച വരുത്തിയാൽ അത് ഭക്തി സേവനത്തെ നശിപ്പിക്കും. ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ 4 പ്രധാന നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അവിഹിതമായ ലൈംഗികം, മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം ഇപ്പറഞ്ഞവ പാടെ ഉപേക്ഷിക്കണം. ഭക്തൻ ഈ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിൽ പ്രത്യേകം ഉത്സാഹിയായിരിക്കണം. ഇവയിലേറെ ഏതെങ്കിലും ഒന്ന് അനുസരിക്കാതിരുന്നാൽ മതി, അവന്റെ പുരോഗതിയെ അത് ബാധിക്കും. അതുകൊണ്ടാണ് തത് കർമ്മ പ്രവർത്തന വൈദിഭക്തിക്ക് നിർദ്ദേശിച്ചിട്ടുള്ള നിയമങ്ങൾ കർശനമായി അനുസരിക്കണം എന്ന് ശ്രീലരൂപ ഗോസ്വാമി ഉപദേശിക്കുന്നത്. ഈ 4 യമങ്ങൾ, നിയന്ത്രണങ്ങൾ അനുസരിക്കുന്നതിന് പുറമെ വിഹിതങ്ങളായ ചില നിയമങ്ങളും അനുസരിച്ചേ മതിയാവൂ. ജപമാലയിൽ ദിവസേന 16 വട്ടം ജപിക്കുക എന്നത് ആ നിയമങ്ങളിൽ ഒന്നാണ്. ഈ യമനിയമങ്ങൾ ശ്രദ്ധയോടും ഉത്സാഹത്തോടും കൂടി ഭക്തൻ അനുസരിക്കണം. ഇതിനെയാണ് തത് കർമ്മ പ്രവർത്തന എന്ന് പറയുന്നത്. ഇവ ഭക്തിയുക്ത സേവനത്തിൽ ഉൾപ്പെടുന്ന വിവിധ പ്രവർത്തനങ്ങളാണ്. ഹരേ കൃഷ്ണ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത് തത് കർമ്മ പ്രവർത്തനാദ്. എന്താണ് തത് കർമ്മ പ്രവർത്തനാദ് എന്ന് പറഞ്ഞാൽ അതിന്റെ 2 വശങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പൊ നമ്മൾ എപ്പോഴും പറയാറുണ്ട് യമനിയമങ്ങൾ ആചരിക്കണം എന്ന്. എന്താണ് യമം എന്ന് വെച്ചാല്? ചെയ്യാൻ പാടില്ലാത്തത്. ചെയ്യാൻ പാടില്ലാത്തതിനാണ് യമം എന്ന് പറയുന്നത്. പിന്നെ നിയമങ്ങള് നമ്മൾ പാലിക്കേണ്ടത്. അതാണ് എപ്പോഴും ഒരുമിച്ചാണ് അത് രണ്ടും കൂടി പറയാ. പക്ഷെ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് നിയമങ്ങൾ. യമം എന്ന് വെച്ചാല് ചെയ്യാൻ പാടില്ലാത്തത്. ഏതൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്? 4 നമ്മളിവിടെ പറഞ്ഞു. ഏതൊക്കെ? അവിഹിതമായ ലൈംഗിക ബന്ധം പാടില്ല, മാംസഭക്ഷണം പാടില്ല, ചൂതാട്ടം പാടില്ല, മദ്യപാനം പാടില്ല. ആ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ആണ് ഇവിടെ പറയുന്നത്. അതാണ് യമങ്ങൾ. ചെയ്യാൻ പാടില്ലാത്തത് യമങ്ങൾ. ഇനി നിയമങ്ങൾ. നിയമങ്ങൾ എന്ന് വെച്ചാൽ നമ്മളെ പാലിക്കേണ്ടത് എന്തൊക്കെയാണ്? ദിവസവും നമ്മള് ജപമാലയിലെ 16 വട്ടമെങ്കിലും ജപിച്ചിരിക്കണം. അപ്പൊ അത് അങ്ങനെയുള്ളത് നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളെയാണ് നിയമങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെ? അസോസിയേഷൻ വേണം, സത്സംഗം വേണം, ബുക്ക് റീഡിങ്, ABCD 4 കാര്യങ്ങൾ പാലിക്കണം എന്ന് പറയും. ഏതൊക്കെയാണ് 4? A എന്ന് വെച്ചാല് അസോസിയേഷൻ, സത്സംഗം. B എന്ന് വെച്ചാല് ബുക്ക് റീഡിങ്, ശാസ്ത്ര ഗ്രന്ഥങ്ങള് വായിക്കേണ്ടത്. C എന്താണ്? ചാൻഡിങ്. C ചാൻഡിങ്, ജപം. പിന്നെ DO ഡയറ്റി വർഷിപ്പ്. അപ്പൊ ഇതെല്ലാമാണ് നമ്മൾ നിയമങ്ങൾ പാലിക്കേണ്ടത്. അപ്പൊ നിയമങ്ങൾ എന്ന് ഒരുമിച്ച് പറയുമ്പോ ഈ 4 മാത്രല്ല. ഇൻടോക്സിക്കേഷൻ, ഗാംബ്ലിംഗ്, മീറ്റ് ഈറ്റിംഗ്, ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ്, അതാണ് യമങ്ങള്. അത് നമ്മൾ പാലിക്കാൻ പാടില്ലാത്തത്, ചെയ്യരുത്. നോ ഇൻടോക്സിക്കേഷൻ, പുകവലി പാടില്ല, ചൂതാട്ടം പാടില്ല, മാംസം ഭക്ഷിക്കരുത്, അതേപോലെ വിവാഹേതര ബന്ധത്തില് ഏർപ്പെടാൻ പാടില്ല. അത് അങ്ങനെ 4 നിയമങ്ങൾ പറയേണ്ടത്. അസോസിയേഷൻ, ജപം, അതേപോലെ ബുക്ക് റീഡിങ്, പിന്നെ ചാൻഡിങ്, ഡയറ്റി വർഷിപ്പ്. അങ്ങനെയാണ് 4 നമ്മൾ പാലിക്കേണ്ടത്. പിന്നെ ഭക്തിയുത സേവനത്തിൽ ഇനി വേറെ ആരെങ്കിലും വായിക്കാട്ടാ? എപ്പോഴും മാതാജി തന്നെ വായിക്കണമെന്നില്ല. കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഭക്തിയുത സേവനത്തിൽ സാഫല്യമുണ്ടാകുന്നതിന് ദുർജന സംസർഗം ഉപേക്ഷിക്കേണ്ടതാണ്. കർമ്മികളും ജ്ഞാനികളും യോഗികളും മറ്റ് ഭക്തന്മാരും ഇവരിൽ ഉൾപ്പെടുന്നു. ഒരിക്കൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ ഒരാൾ വൈഷ്ണവർ അനുഷ്ഠിക്കേണ്ട സാമാന്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിഷ്ണുഭക്തിയുടെ സാമാന്യ തത്വങ്ങളെക്കുറിച്ചും ചോദിക്കുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു ഉടനെ മറുപടി പറഞ്ഞു. അസത്സംഗത്യാഗം എന്ന്, വൈഷ്ണവാചാര എന്ന്. ലൗകിക ജനങ്ങളോട് അഥവാ അഭക്തന്മാരോട് സംസർഗം ചെയ്യാതിരിക്കുന്നവനാണ് ലക്ഷണമൊത്ത വൈഷ്ണവൻ. താണ്ഡേര ചരണ സേവി ഭക്ത
സനേവാസ എന്നാണ് ശ്രീല നരോത്തമദാസ ഠാക്കൂർ പ്രസ്താവിച്ചിരിക്കുന്നത്. കൽമഷമില്ലാത്ത ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ ജീവിക്കണം. പൂർവാചാര്യന്മാരായ 6 ഗോസ്വാമികൾ നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീ ഗോപാല ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി ഇവരാണ് 6 ഗോസ്വാമിമാർ. ഭക്തന്മാരുടെ സംഘത്തിൽ ചേർന്ന് ജീവിക്കുമ്പോൾ അഭക്തരുമായി കൂടിക്കഴിയേണ്ട അവസരമേ ഉണ്ടാവുകയില്ല. ഭഗവത് ഭക്തന്മാരുടെ കൂടെ കഴിയുന്നതിനും ആധ്യാത്മ ജീവിതത്തിന് അനുഗുണങ്ങളായ യമനിയമങ്ങൾ പരിശീലിക്കുന്നതിനും ജനങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിനുമായിട്ടാണ് കൃഷ്ണാവബോധ സമിതി അനവധി കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതാണ് നമ്മൾ പറയുന്നത് സംഘത്യാഗം. എങ്ങനെയുള്ളവരായിട്ടാണ് നമ്മൾ സംഘം വേണ്ടത്? ലൗകികരുമായിട്ടുള്ള സംഘം നമ്മൾ ത്യജിക്കണം. അത് വേണ്ട നമ്മൾക്ക്. നിരീശ്വരവാദികളും മായാവാദികളും ഇന്ദ്രിയാസ്വാദകരെ ഇഷ്ടപ്പെടുന്നവർ, സ്ത്രീകൾ, എതിർലിംഗത്തിലുള്ളവർ, സ്ത്രീവാദികൾ, കപടഭക്തി ചെയ്യുന്നവർ, ഇവരാണ് ലൗകികർ എന്ന് പറയുന്നത്. അവരുമായിട്ട് അധികം അടുപ്പം വേണ്ട. അതാണ് സംഘത്യാഗം. നമ്മൾ ഇതിൽ വന്നതിന് ശേഷം നമ്മൾക്ക് മനസ്സിലാവും ആവശ്യമില്ലാത്ത സംസാരങ്ങളും പലരെയും വിളിച്ച് ഓരോ ഇതുകളൊക്കെ നമുക്ക് ഒരു മടുപ്പ് തോന്നുന്നത് പോലെ തോന്നും. അത് ഭക്തിയിലേക്ക് നമ്മൾ അടുക്കുന്നു എന്ന്, ഭഗവാനിലേക്ക് അടുക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ അതൊക്കെ നമ്മൾ മോശമായി പെരുമാറുന്ന വിഡ്ഢികളെയൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതൊക്കെയാണ് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? സാധുക്കളുടെ ചുവടുകൾ പിന്തുടരുക. ആ ഓരോ 6 കാര്യങ്ങളാണ് ഈ ഓരോരോ പാരഗ്രാഫിലായിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട 6 ഗോസ്വാമിമാരുടെ പേര് പറഞ്ഞു അല്ലെ? മാതാജി വായിച്ചു. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രൂപ സനാതന ജീവ, പിന്നെ രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി. അങ്ങനെ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറക്കാതെ അത് 6 ഗോസ്വാമികളുടെ ദീക്ഷ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. 6 ഗോസ്വാമിമാരുടെ പേര് പറയാൻ പറഞ്ഞാല് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രണ്ടുപേരും ഒരു വീട്ടിലുള്ളവരാണ്. ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി. അങ്ങനെ 6 ഗോസ്വാമി. അവരാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ ലക്ഷ്യത്തിന്റെയും പാത പിന്തുടരുന്നവരാണ് ഗോസ്വാമികൾ. ഗോസ്വാമി എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവര്. ഗോദാസനല്ല, ഗോസ്വാമി. ഇനി ഭക്തി സേവനം എന്നതിന് ഈശ്വരപരങ്ങളായ കർമ്മങ്ങൾ ചെയ്യുക എന്നാണ് അർത്ഥം. അത്തരം കർമ്മങ്ങളുടെ തലത്തിൽ ത്രിവിധ ഭൗതിക ഗുണങ്ങൾ കൊണ്ടുള്ള മാലിന്യം ഇല്ല. നമ്മള് ഭഗവാന് ഓരോന്ന് ചെയ്യുമ്പോള് നമ്മൾക്ക് കോപവും അതും ഒക്കെ ത്രിഗുണങ്ങളിൽ നമ്മൾ ബന്ധപ്പെടുന്നതില്ല. രജസ്, തമസ് എന്നീ ഗുണങ്ങൾ കൊണ്ടുള്ള കൽമഷം, അഴുക്ക് ബാധിക്കാത്ത നന്മയുടെ അഥവാ വിശുദ്ധ സത്വത്തിന്റെ തലമാണ് കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽപ്പെട്ടവരെല്ലാം പ്രഭാതത്തിൽ എന്താണ്, നേരത്തെ എഴുന്നേൽക്കും അല്ലെ? കുറച്ച് നേരത്തെ എഴുന്നേറ്റ് 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭാഗവത പാരായണം, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണമെന്നാണ് നമ്മുടെ നിർദ്ദേശം. അങ്ങനെയാണ് നിർദ്ദേശമുള്ളത്. അപ്പൊ ഇപ്രകാരം അനുദിനം 24 മണിക്കൂർ വീതം നാം ഭക്തിയുത സേവനത്തിൽ കഴിയണം. 2 മണിക്കൂറൊക്കെയാണ് നമ്മുടെ ശ്രീല പ്രഭുപാദര് ഉറങ്ങാനായിട്ട് എടുക്കാന്ന് പറയണ. നേരില്ല, സമയമില്ല, ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. സദോവൃത്തി എന്നാണ് ഇതിന് പറയുക. ജീവിതത്തിലെ ഓരോ നിമിഷവും പൂർണ്ണമായ കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ധന്യരായി തീർന്നിട്ടുള്ള പൂർവാചാര്യന്മാരുടെ കാലടികളെ നമ്മളും പിന്തുടരണം. ഇതാണ് അതിനർത്ഥം. ഇനി അടുത്തത് അതാണ് സാധുക്കളുടെ ചുവടുകൾ പിന്തുടരുക എന്ന് പറയുന്നത്. പൂർവ വൈഷ്ണവ ആചാരങ്ങൾ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഓരോ നിമിഷവും വിദഗ്ധമായി നിറച്ച് വിജയം ഉറപ്പിക്കണം. ഇത് ചൈതന്യ മഹാപ്രഭു, ഇത് 6 ഗോസ്വാമിമാര്, പിന്നെ ഇത് ശ്രീല പ്രഭുപാദന്റെ ഗുരുക്കന്മാര്. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിച്ച മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സാഹിയാവുക, വിശ്വാസമുള്ളവനാവുക, ക്ഷമയുള്ളവനാവുക, അഭക്ത സംസർഗം ഒഴിവാക്കുക, യമനിയമങ്ങൾ അനുസരിക്കുക,
ഭക്തസംസർഗത്തിൽ കഴിയുക. ഇപ്രകാരം പ്രസ്തുത പദ്യത്തിൽ ശ്രീലരൂപ ഗോസ്വാമി നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ കർശനമായി അനുസരിച്ചാൽ ഭക്തിസേവനത്തിൽ ആർക്കും മുന്നേറുവാൻ കഴിയും. ദാർശനികമായ ഭാവനയിലൂടെ ജ്ഞാനം സമ്പാദിക്കുക, കാമ്യകർമ്മങ്ങൾ ചെയ്ത് ഭൗതിക സമ്പത്ത് വർദ്ധിപ്പിക്കുക, യോഗസിദ്ധികൾ ആഗ്രഹിക്കുക, ഭൗതികതയിൽ പരിപൂർണത നേടുവാൻ ആഗ്രഹിക്കുക എന്നീ സംഗതികൾ ഭക്തിസേവനത്തിന് വിപരീതങ്ങളാണ് എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറും ഇത്തരുണത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇത്തരം അസ്ഥിര പ്രവർത്തനങ്ങളിൽ പാടെ വിമുഖനായി ഭക്തിസേവനത്തിന് ഉതകുന്ന യമനിയമാദികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് നമ്മുടെ കർത്തവ്യം. ഭഗവത്ഗീത പ്രസ്താവിച്ചിരിക്കുന്നതനുസരിച്ച് യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പൊ എല്ലാ ജീവികൾക്കും യാതൊന്നാണോ രാത്രികാലം, ആ സമയത്ത് സംയമിയായിട്ടുള്ളവൻ ഉണർന്നിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും എപ്പോൾ ഉണർന്നിരിക്കുന്നുവോ അപ്പോൾ ഉൾക്കാഴ്ചയുള്ള മുനിക്ക് രാത്രികാലമാണ്. ഭഗവത് ഭജനത്തിൽ മുഴുകിയിരിക്കുക എന്നതാണ് ഒരാളുടെ ഏറ്റവും മുഖ്യമായ കർമ്മം. ഇപ്പൊ ശ്രീല പ്രഭുപാദര് 16 മാല പറഞ്ഞിരിക്കണം. പക്ഷെ നമ്മൾ അത് മനസ്സിരുത്തി അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഏത് സമയത്തും നമ്മുടെ നാവില് ആ മന്ത്രങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് 16 മാലയെങ്കിലും, എത്ര വേണമെങ്കിലും ചൊല്ലാം, 16 മാലയെങ്കിലും ചൊല്ലണം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത് ഭജനത്തിൽ മുഴുകിയിരിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും മുഖ്യമായ കർമ്മം. അതാണ് അഭിലഷണീയമായ ജീവിത ലക്ഷ്യവും അത് തന്നെയാണ്. അതാണ് മാനവ ജീവിതത്തിന്റെ പരിപൂർണത. അപ്പൊ മറ്റു മാർഗങ്ങൾ ശ്രീമദ് ഭാഗവതത്തിലും 7ാമത്തെ സ്കന്ധത്തിൽ പറഞ്ഞിരിക്കുന്നു, ഭക്തിമാർഗം ഉപേക്ഷിച്ച് മറ്റ് ലക്ഷ്യങ്ങൾക്കായി തപസ്സുകളിൽ ഏർപ്പെടുന്നവർ ശുദ്ധമനസ്കരല്ല. ഭക്തിയുത സേവനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലാണ്ട് തപസ്സും യജ്ഞവും ഒന്നും നമ്മുടെ കലികാലത്തില് പ്രാവർത്തികമല്ല. തപസ്സിന്റെ കാര്യത്തിൽ അവർ പുരോഗമിച്ചേക്കാം, പക്ഷെ അവർക്ക് ഭഗവാനെ പ്രേമഭക്തിപൂർവ്വം സേവിക്കുന്നതിനെ കുറിച്ച് ഒരറിവുമില്ല. ഭഗവാന്റെ സേവനം, അതായത് ഭക്തിമാർഗം, ഭക്തി യോഗത്തിലൂടെയാണ് നമ്മൾ ഭഗവാനെ സേവിക്കേണ്ടത്. 7ാം സ്കന്ധത്തിൽ വീണ്ടും പ്രസ്താവിച്ചിട്ടുണ്ട്. എന്താണ്? ജ്ഞാനികളും കർമ്മികളും കഠിന വ്രതങ്ങളും തപസ്സുകളും അനുഷ്ഠിച്ചെന്ന് വരാമെങ്കിലും അവർക്ക് അധപതനം ഉണ്ടാകുന്നു. അവര് കഠിന തപസ് അനുഷ്ഠിച്ചിട്ട് ഓരോരോ വലിയ വലിയ ഗ്രഹങ്ങളിലേക്കൊക്കെ പോകും. പക്ഷെ അവിടുത്തെ പുണ്യമൊക്കെ തീരുമ്പോൾ വീണ്ടും താഴേക്ക് വരേണ്ടി വരും. കൗന്ദേയ ഭഗവാന്റെ ഭക്തന്മാരാണെങ്കിൽ ഒരിക്കലും നിബന്ധിക്കുകയില്ല. കൗന്ദേയ പ്രതി ജാനീഹി നമേ ഭക്ത പ്രണശ്യതി എന്ന ഭഗവത്ഗീതയിലെ 9ാമത്തെ അധ്യായത്തിൽ 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പരമപുരുഷോത്തമനായ ഭഗവാൻ അർജുനനോട് പറയുന്നത്, അർജുന നീ ഉറച്ച് പ്രഖ്യാപിച്ചോളൂ, എൻ്റെ ഭക്തന് ഒരിക്കലും അധപതനം വരികയില്ല. അതായത് ഒരു ഭക്തൻ പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ അത് പ്രാവർത്തികമാക്കിയിരിക്കും. അതാണ് നമ്മള് ഭക്തപ്രഹ്ലാദിന്റെ കഥയിൽ കണ്ടത്. ഹിരണ്യകശിപുവിനോട് പറഞ്ഞു, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ കളിയാക്കിക്കൊണ്ട് ചോദിച്ച, ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ച. അപ്പൊ ഭക്തനായ ഭക്തപ്രഹ്ലാദ് എന്ത് പറഞ്ഞു? അതെ, ഈ തൂണിലും ഭഗവാൻ ഇരിക്കുന്നു. അപ്പൊ ചോദിച്ച എവിടെ എന്ന് ചോദിച്ച, തൂണ് പിളർക്കാണ് ചെയ്യണത്. അപ്പൊ ഭക്തൻ പറഞ്ഞത് പിന്നെ ഭഗവാന് അത് പ്രാവർത്തികമാക്കാതിരിക്കാൻ സാധിക്കില്ല. നരസിംഹമായിട്ട് അദ്ദേഹം തൂണ് പിളർന്ന് ഭക്തന്റെ വാക്ക് നിറവേറ്റാൻ വേണ്ടിയിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അതുപോലെ പരമപുരുഷോത്തമനായ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ട്, അല്ലയോ കുന്തി പുത്ര, എന്റെ ഭക്തന്മാർ നശിക്കുകയില്ലെന്ന് ദൃഢമായി വിശ്വസിച്ചാലും. അതാണ് പറയുന്നത്. ഭഗവത്ഗീതയിലെ 2ാമത്തെ അധ്യായത്തിലെ 40ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറയണ? അർജുനനോട് കൃഷ്ണൻ പ്രസ്താവിക്കുന്നു, നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. എന്താണ്? കുറച്ച് നമ്മള് ഭക്തിയിൽ ഒരു ചുവട് മുന്നിലേക്ക് വെച്ച് കഴിഞ്ഞാല് അത് മഹാവിപത്തുകളിൽ നിന്ന് പോലും നമ്മളെ രക്ഷിക്കും. അതാണ് ത്രായതേ മഹതോ ഭയാത്. എത്രയും വലിയ വിപത്തുകളിൽ നിന്നും ആ ഭയത്തിൽ നിന്ന് ഏറ്റവും വലിയ ഭയമാണ് നമ്മുടെ മരണഭയം, അല്ലെ? അപ്പൊ ഭഗവാനില് മനസ്സ് ചേർത്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാല് എന്തായാലും ഒരു ദിവസം നമ്മൾ ജനിച്ചാലും മരിക്കും. അതിനെപ്പറ്റി ചിന്തിച്ച് പേടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഭഗവാന്റെ ഇച്ഛ പോലെ നടക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ കർമ്മഫലം കൊണ്ടാണ് എനിക്കിതൊക്കെ സംഭവിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ പേടിക്കണേ? അപ്പൊ ഏറ്റവും നമ്മുടെ ഒരു സുഹൃത്തുക്കളും നമ്മുടെ കൂട്ടിനുണ്ടാവില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് നമ്മുടെ മുന്നിലുള്ള കഴിഞ്ഞ ജന്മങ്ങളിലെയും പല പല ജന്മങ്ങളിലെയും കർമ്മഫലങ്ങള് ഒക്കെ അറിയണ ഭഗവാനിലേക്ക് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാല് അതിനൊക്കെ ഒരു നിവൃത്തി മാർഗം ഭഗവാൻ തന്നെ ചെയ്യും. എല്ലാത്തിലും ഭഗവാൻ രക്ഷിക്കും. അല്പമായിട്ടെങ്കിലും ചെയ്യുന്ന പരിശ്രമം ഏറ്റവും വലിയ ആപത്തിൽ നിന്ന് സാധകനെ രക്ഷിക്കുമെന്ന് ഉറപ്പ് തരികയാണ് ചെയ്യണത്. അപ്പൊ ഭക്തിമാർഗം അത്രയും വിശുദ്ധവും പരിപൂർണവുമാണ്. ഒരിക്കൽ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാല് നിർബന്ധപൂർവം വിജയത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടുപോകും. ഒരടി നമ്മൾ മുന്നോട്ട് വെച്ചാല് 10 അടി ഭഗവാൻ നമ്മുടെ ഇരത്തേക്ക് നീങ്ങി വരും. അപ്പൊ ഒരുവൻ തന്റെ ഭൗതിക പ്രവർത്തനങ്ങളെ വികാര ആവേശം കൊണ്ട് നിർത്തിവെച്ച് പരമപുരുഷന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിക്കുകയും അങ്ങനെ ഭക്തിമാർഗത്തിലാണ് കാൽകുത്തുകയും ചെയ്താല് പക്വത വരാത്ത ഒരു ഭക്തനായാലും അവന് നഷ്ടം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വർണ്ണാശ്രമ ധർമ്മങ്ങളെ ചിട്ടപ്പടി നടത്തുകയും ചെയ്യാൻ പറ്റും. ഭക്തി മാർഗത്തില് പ്രവേശിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ പിന്നെ അയാൾക്ക് എന്ത് നേട്ടമാണുള്ളത്? അയാളെ വെറുതെ ലൗകിക കാര്യങ്ങൾക്കായി ഓരോരോ ഓരോ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ കെട്ടിപ്പൊക്കി ഓരോ ബിസിനസ്സുകള് കൂട്ടി വന്ന് അവസാനം ഒന്നിലും എത്താതെ മനസ്സ് ഇങ്ങനെ ഇതായി പോണേലും നല്ലതാണ് ഭക്തിയിലൂടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ബാക്കി മറ്റ് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. അപ്പോൾ പതനം സംഭവിക്കില്ല. അങ്ങനെ പതനം സംഭവിച്ച ഒരു ഭക്തനാണെങ്കിലും അടുത്ത ജന്മത്തില് ഒരു എളിയ കുടുംബത്തിൽ പിറന്നാലും താൻ എവിടെയാണോ നിർത്തിവെച്ചത്, തൻ്റെ ഭക്തിയുത സേവനം എവിടെ നിർത്തിവെച്ചോ അവിടെ നിന്ന് തൻ്റെ ഭക്തി സാധനങ്ങൾ തുടരുവാനായിട്ട് ആ ഭക്തന് സാധിക്കും. അപ്പൊ അഹൈതുകവും അപ്രതിഹതവുമാണ് ഭഗവാന്റെ ഓരോ പ്രവൃത്തിയും. നമ്മളോട് അത്രയും കാരുണ്യം ആണ് ഭഗവാനുള്ളത്. നിസ്സാര കാരണം കൊണ്ട് തുടങ്ങാവുന്നതോ നിസ്സാര കാരണം കൊണ്ട് നിർത്താവുന്നതോ അല്ല നമ്മുടെ ഭക്തി എന്ന് പറയുന്നത്. ഭൗതികതയുടെ പ്രതിബന്ധം കൊണ്ട് എന്നേക്കുമായി നിന്ന് പോകുന്നില്ല. നമ്മുടെ മനസ്സില് ആ ദൃഢമായ വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി. കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ പ്രവർത്തനങ്ങളില് താല്പര്യം ഉണ്ടാകേണ്ടതില്ല. അടുത്ത പാരഗ്രാഫ് നോക്കാം. ഹരേ കൃഷ്ണ. കർമ്മികളിലും ജ്ഞാനികളിലും യോഗികളിലും തീർച്ചയായും ഒട്ടനേകം ആർജിതമായ ഗുണവിശേഷങ്ങളുണ്ട്. എന്നാൽ ആ നല്ല ഗുണങ്ങളെല്ലാം ഭക്തനില് അനായാസം വന്നു ചേരും. ഒരു ബാഹ്യ പ്രയത്നത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ 5-ാമത്തെ സ്കന്ധത്തിലെ 18-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ശുദ്ധമായ പ്രേമഭക്തി ശീലിക്കുന്ന ഒരുവനിൽ ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും അനുക്രമം പ്രകാശിതമായി തീരും. അപ്പൊ ഭക്തന് യാതൊരു ഭൗതിക പ്രവർത്തനങ്ങളിലും താല്പര്യമില്ലാത്തത് കൊണ്ട് ഭൗതികത കൊണ്ടുള്ള ദോഷം അവനെ ഒട്ടും ബാധിക്കുകയില്ല. ഐശ്വര്യമയമായ ജീവിതത്തിന്റെ തലത്തിലേക്ക് അവൻ ഉടനെ ഉയർത്തപ്പെടും. ജ്ഞാനിയും യോഗിയും കർമ്മദാനിയും ദേശസ്നേഹി അതുപോലെ തുച്ഛങ്ങളായ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ, ഇതൊക്കെ തുച്ഛങ്ങളായ പ്രവർത്തനം. നമ്മൾ വിചാരിക്കും എപ്പോഴും നമ്മൾ അയാളുടെ പേര് പത്രങ്ങളിൽ വരുന്നു, TV-യിൽ ഫോട്ടോ വരുന്നു, അപ്പൊ ഇത്രയും വലിയ ഒരു ആളാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതെല്ലാം ഒരു മഹാത്മാവിന്റെ അവസ്ഥയിലേക്ക് ഉയരാനായിട്ട് സഹായിക്കില്ല. നമ്മളെപ്പോഴും അയാളുടെ മനസ്സ് വ്യാകുല ചിത്തനായിരിക്കും. എന്താ കാരണം? നമ്മുടെ ലക്ഷ്യം ഇതൊന്നല്ല, നമ്മളുടെ ഭഗവാനിലേക്ക് എത്തിച്ചേരുക. നമ്മുടെ ഇപ്പൊ എവിടെയൊക്കെ വിരുന്നിന് പോയാലും അല്ലെങ്കിൽ പലയിടത്തും നമ്മൾ ടൂറൊക്കെ പോയാലും വീട്ടിൽ വന്ന് കയറുമ്പോഴുള്ള ഒരു സന്തോഷവും ഒരു സമാധാനവും ഒന്നിരുന്നാ മതി. അവിടെയൊക്കെ ഇരുന്നിട്ട് തന്നെ ആയിരിക്കും, ട്രെയിനിലായാലും ബസ്സിലായാലും ഒക്കെ ഇരുന്ന് മതിയായിട്ടാണ് വരുന്നത്. പക്ഷെ നമ്മൾ വീട്ടിലെത്തിയാൽ പറയും ഒന്നിരുന്നാ മതി എന്ന് പറയും, നമ്മുടെ സ്വധാമത്തിലെത്തിയത്. അതുപോലെയാണ് ഭഗവാനിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ സ്വധാമമാണ് ഭഗവാന്റെ ഇരിപ്പിടമായിട്ടുള്ള ഗോലോക വൃന്ദാവന. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതി ആശ്രിതാഹ ഭജൻ ജനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിം അവ്യയം. കുന്തികുമാരനായ അർജുന, മായയിൽ ഭ്രമിക്കാത്ത മഹാത്മാക്കൾ ദൈവികമായ പ്രകൃതിയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. എന്നെ പരമപുരുഷോത്തമനായും
സർവഭൂതങ്ങളുടെയും ആദിയായും നാശരഹിതനായും അറിയുന്ന അവർ എപ്പോഴും ഭക്തി സേവനത്തിൽ എന്നെ തന്നെ പൂർണ്ണമായും ഭജിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നമ്മൾ പറയല്ലേ, എൻ്റെ കൃഷ്ണ എന്ന് പറയണം, പറഞ്ഞുകൊണ്ടിരിക്കണം, അത് വരണം. അല്ലാണ്ട് ആരും നമ്മൾക്ക് കൂട്ടുണ്ടാവില്ല. ഹരേ കൃഷ്ണ മാതാജി, ലാസ്റ്റ് പാരഗ്രാഫ് വേറെ മാതാജിമാരൊന്ന് വായിച്ചോളൂ കേട്ടോ, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ, ലാസ്റ്റ് പാരഗ്രാഫ് മാതാജി. ആയിക്കട്ടെ മാതാജി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭഗവാൻ അതല്ലേ ഭഗവാന്റെ അതെ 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 ഭഗവാന്റെ ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. ഈ വസ്തുതയാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തന എന്ന പദ്യഭാഗം കൊണ്ട് വ്യക്തമാക്കപ്പെടുന്നത്. ഭക്തിയുത സേവനത്തിന് അനുഗുണങ്ങളായ യമനിയമങ്ങളെ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം എന്നതാണ് ഇതിന്റെ അർത്ഥം. ഈ രീതിയിൽ ഭക്തിമാർഗത്തിൽ ഒരാൾക്ക് നിർവിഘ്നമായ പുരോഗതി നേടുവാൻ കഴിയും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാരഗ്രാഫാണത്. ഭഗവാന്റെ ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മി എന്ന് വെച്ചാൽ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കണേ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കേണ്ട ഈ വസ്തുതയാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന പദ്യഭാഗം കൊണ്ട് വ്യക്തമാക്കപ്പെടുന്നത്. എന്ത് ചെയ്യണം? നമ്മള് ഭക്തിയുത സേവനത്തിന് അനുഗുണങ്ങളായ യമനിയമങ്ങളെ, ഇപ്പൊ നമ്മൾ പറഞ്ഞ യമം എന്ന് വെച്ചാല് ചെയ്യാൻ പാടില്ലാത്തത്, നിയമങ്ങൾ പാലിക്കേണ്ടത്, അതെല്ലാം പാലിച്ച് ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാരഗ്രാഫാണ്. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഈ രീതിയിൽ ഭക്തിമാർഗത്തിൽ ഒരാൾക്ക് നിർവിഘ്നമായ ഒരു തടസ്സവും ഇല്ലാത്ത പുരോഗതി നേടാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇതിന്റെ ശ്ലോകത്തിന്റെ കണ്ടന്റ് ആണത്. എന്താണ്? ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സദോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. മനസ്സിലായത്? അതിന്റെ എന്തൊക്കെ വേണം? നമ്മള് ഉത്സാഹം വേണം, നിശ്ചയം വേണം, ധൈര്യം വേണം, പിന്നെ അങ്ങനെ കർമ്മ പ്രവർത്തനം ചെയ്യണം. പിന്നെ എന്തൊക്കെ വേണ്ടാന്ന് വെക്കണം? സംഗത്യാഗാത് സദോ വൃത്തേ, അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി, പുരോഗമിക്കുന്നു, അഥവാ ഫലവത്തായി തീരുന്നു എന്നാണ് പറയുന്നത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഇപ്പൊ ഇത്രയും മനസ്സിലായെന്ന് ഏതൊക്കെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റും നോക്കട്ടെ. സംസ്കൃതത്തിലോ മലയാളത്തിലോ ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകൾ പട്ടികപ്പെടുത്തുക എന്ന് പറഞ്ഞ് ഒരു ശ്ലോകമായിട്ട് തന്നെ നമ്മുടെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. നവവിധ ശ്രവണം കീർത്തനം വിഷ്ണു, അതല്ല മാതാജി? അതെ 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 അതാണ് സംസ്കൃതത്തിലുള്ള ശ്രവണം വിഷ്ണു, സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഹരേ കൃഷ്ണ. എന്നിട്ട് നമ്മള് മലയാളത്തിലാണെങ്കിൽ അതെങ്ങനെ പറയാം? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അത് ആ സംസ്കൃത ശ്ലോകം തന്നെ അത് കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് തെറ്റില്ല. അതിന് ആരൊക്കെയാണെന്നുള്ളതും പറയാം. അടുത്ത ചോദ്യം എന്താണ്? അവശ്യരക്ഷി കൃഷ്ണന്റെ അർത്ഥം എന്താണ്? അവശ്യരക്ഷി, അങ്ങനെ ഒരു വാക്ക് നമ്മൾ പഠിച്ചു. അതേതാണ്? അവശ്യരക്ഷി. അതായത് കൃഷ്ണൻ തന്നെ നിശ്ചയമായും രക്ഷിക്കുമെന്നും ഭക്തിയുത സേവനം നിർവിഘ്നം വിജയപ്രദമായി നടത്തുന്നതിന് വേണ്ടി സഹായം തനിക്ക് നൽകുമെന്നും ഭക്തൻ വിചാരിക്കണം. ഹരേ കൃഷ്ണ. അതായത് 37ാമത്തെ പേജില് ആദ്യത്തെ പാരഗ്രാഫിന്റെ ലാസ്റ്റ്, അവശ്യൻ രക്ഷിബേ കൃഷ്ണ, ഭഗവാൻ കൃഷ്ണൻ തന്നെ നിശ്ചയമായി രക്ഷിക്കുമെന്നും ഭക്തിയുത സേവനം നിർവിഘ്നം വിജയപ്രദമായി നടത്തുന്നതിന് വേണ്ട സഹായം എല്ലാം ഭഗവാൻ തന്നെ തനിക്ക് നൽകുമെന്നും ഭഗവാൻ ഉറപ്പ് നൽകുന്നു. അത് ഭക്തൻ വിചാരിക്കുകയും ചെയ്യുന്നു. അതാണ് അവശ്യരക്ഷി കൃഷ്ണന്റെ അർത്ഥം. ഇനി അടുത്ത നോക്ക്. തത്തത് കർമ്മ പ്രവർത്തനാത്തിന്റെ 2 വശങ്ങളെ കുറിച്ച് ചുരുക്കമായി വിവരിക്കുക. എന്താണ് തത്തത് കർമ്മ പ്രവർത്തനം? അതിന്റെ നേരെ താഴെയുള്ള പാരഗ്രാഫ് നോക്കുക. ഭക്തിയുക്ത സേവനത്തിൽ പ്രാബല്യം ഉണ്ടാകുന്നതിന്, അതാണോ മാതാജി? അതിന്റെ തൊട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ എന്നുള്ളതിന്റെ താഴെയാണ് തത്തത് കർമ്മ പ്രവർത്തനാത്.
വിഹിത കർമാനുഷ്ഠാനത്തിൽ വീഴ്ച വരുത്തിയാൽ അത് ഭക്തി സേവനത്തെ നശിപ്പിക്കും. പിന്നെയോ അതിനോടുള്ള പാരഗ്രാഫ് കണ്ടില്ലേ? 37-ാമത്തേല് സെക്കൻഡ് പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ വായിച്ചു. വായിച്ചോളൂ മാതാജി, വായിച്ചോളൂ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ കൃഷ്ണാബോധ അതാണോ? അതെ, വിഹിത കർമ്മം തുടങ്ങി മാതാജി. തത്തത് കർമ്മ പ്രവർത്തനം. വിഹിത കർമ്മ പ്രവർത്തനത്തിൽ ഉത്സാഹിയായി തന്നെ ഇരിക്കണം. വിഹിത കർമാനുഷ്ഠാനത്തിൽ വീഴ്ച വരുത്തിയാൽ അത് ഭക്തി സേവനത്തെ നശിപ്പിക്കും. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ 4 പ്രധാന നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടത് ഉണ്ട്. അവിഹിതമായ ലൈംഗികം, മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം ഇപ്പറഞ്ഞവ പാടെ ഉപേക്ഷിക്കണം. അതല്ലേ അത്രയല്ലേ മാതാജി? ഈ നിയന്ത്രണങ്ങൾ പാലിക്കുന്ന പ്രത്യേകം ഉത്സാഹം ഉണ്ടാവണം. പിന്നെ എന്ത് വേണം? ദൈവഭക്തിക്ക് രണ്ട് വശങ്ങളെ കുറിച്ചെന്നാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, യമോ നിയമോ. അപ്പൊ എന്ത് ചെയ്യണം? 4 യമങ്ങളുണ്ട്. അത് നിയന്ത്രണങ്ങള് അനുസരിക്കുന്നതിന് പുറമെ അടുത്ത പേജിൽ നോക്ക്, വിഹിതങ്ങളായ ചില നിയമങ്ങളും അനുസരിച്ചേ മതിയാവൂ. ഏതൊക്കെയാണ്? ജപമാലയിൽ പറഞ്ഞത് 16 വട്ടം ജപിക്കണം. പിന്നെന്ത് വേണം? അസോസിയേഷൻ വേണം. ABCD പറഞ്ഞില്ലേ നമ്മൾ 4 പോയിന്റ്സ്. ഇതൊക്കെയാണ് ABCD പറഞ്ഞത്. ബുക്ക് റീഡിംഗ്, അസോസിയേഷൻ, ബുക്ക് റീഡിംഗ്, സ്റ്റാൻഡിങ്, ഡയറ്റ് വർഷിപ്പ്. അതാണ് 4. അപ്പൊ അതാണ് 2 വശങ്ങളെ കുറിച്ച്, തത് കർമ്മ പ്രവർത്തനത്തിന്റെ 2 വശങ്ങളെ കുറിച്ച് ചുരുക്കമായി വിവരിക്കുക. അപ്പൊ യമങ്ങൾ എന്ന് വെച്ചാല് പാടില്ലാത്തത്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത അത് 4 ഏതൊക്കെ? ഇത് എന്താണ്? അവിഹിതമായ ലൈംഗിക ബന്ധം, മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം. ആ 4 ചെയ്യാൻ പാടില്ലാതെ നിയമങ്ങൾ പറയുമ്പോ ജപിക്കണം, അസോസിയേഷൻ വേണം, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ അല്ലെ ബുക്ക് റീഡിങ് വേണം, ചാൻഡിങ് വേണം, ഡയറ്റി വർഷിപ്പ്. ഇതാണ് 2 വശങ്ങളെ കുറിച്ച് ചുരുക്കമായി വിവരിക്കാന്ന് വെച്ചാല്. ഹരേ കൃഷ്ണ. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മളുടെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഈ ശ്ലോകം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാം ട്ടോ. ഹരേ കൃഷ്ണ. ആദ്യം പറഞ്ഞില്ലേ മാതാജി, ആ നവവിധ ഭക്തിയില്ലേ, അതിൽ എനിക്ക് കുറെ മിസ്സായി. ഒന്ന് പറഞ്ഞത്. പറയാം. ഏതൊക്കെയാണ് ചോദിക്കുന്നത്? നവവിധ ഭക്തിയില് ഗോസ്വാമിയുടെ അത് ഞാൻ എഴുതി. പിന്നെ ശ്രവണത്തിന് പരീക്ഷിത് മഹാരാജാവ്. അതാണോ മാതാജി? അതെ. ശ്രവണ കീർത്തനം ശുകദേവ് ഗോസ്വാമി. കീർത്തന ശുകദേവ് ഗോസ്വാമി. സ്മരണം പ്രഹ്ലാദ് മഹാരാജാവ്. പാദസേവന അറിഞ്ഞൂടെ മാതാജി? ഹരേ കൃഷ്ണ. കേൾക്കണുണ്ടോ? പറഞ്ഞു മാതാജി, പറഞ്ഞു. പാദസേവനം ലക്ഷ്മി ദേവി. അർച്ചനം പൃഥു മഹാരാജാവ്. വന്ദനം അക്രൂരൻ. ദാസ്യം അക്രൂരൻ. ദാസ്യം ഹനുമാൻ സ്വാമി. സാഖ്യം അർജുനൻ. ആത്മസമർപ്പണം അല്ലെങ്കിൽ ആത്മനിവേദനം ബലി മഹാരാജാവ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംശയമില്ല എന്ന് വിചാരിക്കണം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് 4-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം അല്ലെ? ഒരുവിധം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ. അതന്നെ ഒന്ന് ആ ഭാവാർത്ഥം നല്ലോണം വായിച്ചു കഴിഞ്ഞാല് ഓർമ്മ വരും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് നിർത്തിയാലോ മാതാജി? എല്ലാരും അറ്റൻഡൻസ് ഇട്ടെന്ന് വിചാരിക്കണം. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ.
വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യോ വജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. ആനന്ദകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യണം. അതെ.